നമ്മുടെ കാൽ നനയ്ക്കാതെ ദൈവം നദിയെ ചെറുത്തു നിർത്തില്ല. നമ്മൾ ഇസ്രായേൽ ജനത്തിൻ്റെ കാൽ നദിയിൽ വെച്ചപ്പോഴാണ്, പുരോഹിതന്മാരുടെ കാൽ നദിയിൽ വെച്ചപ്പോഴാണ്, കർത്താവിൻ്റെ ബലം വഹിക്കുന്ന പുരോഹിതന്മാർ നദിയിൽ സ്പർശിച്ചപ്പോഴാണ് ദൈവം പ്രവർത്തിച്ചേ. നമ്മൾ ആദ്യം പടിയെടുക്കണം, മറുകരയിലേക്ക് നമ്മൾ പോകാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ അനുഗ്രഹം, പാപ സാഹചര്യങ്ങളുള്ള നിന്റെ ഇക്കരയിൽ നിന്ന് അനുഗ്രഹമില്ലെങ്കിൽ മറുകരയിലേക്ക് യാത്രയാകാൻ നീ തയ്യാറാകണം. വെള്ളത്തിൽ ചവിട്ടാതെ കരയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോ മറുകരയിൽ എത്തിയില്ല എന്ന് വരും, നമ്മുടെ വാഗ്ദാന ഭൂമി നമുക്ക് നഷ്ടമായി എന്ന് വരും. നമ്മൾ ഇറങ്ങണം പ്രിയപ്പെട്ടവരെ, വെള്ളത്തിലേക്ക് ഇറങ്ങണം. നമ്മുടെ സഹനത്തിലേക്കും നമ്മുടെ ത്യാഗങ്ങളിലേക്കുമാണ് അതിൻ്റെ അവസാനം വാഗ്ദാന ഭൂമിയ. മറുകരയിൽ നമുക്ക് ഇരട്ടി ശക്തിയാ, കർത്താവിൻ്റെ അഭിഷേകമാണ് നമുക്കുള്ളത്. മറുകരയിലാണ് അഭിഷേകം. നമ്മുടെ ജോർദാൻ നദിയുടെ മറുകരയിൽ എത്തിയാൽ നമ്മൾ ആദ്യ പടിയായിട്ട് നമ്മുടെ കാൽ നനയ്ക്കാൻ തയ്യാറാകണം, ത്യാഗം ചെയ്യാൻ തയ്യാറാകണം, കർത്താവിൻ്റെ സന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. അപ്പോൾ ദൈവം നമുക്കായി നമ്മുടെ ജോർദാൻ നദി വറ്റിച്ചു തരും. ശാന്തമായി നമുക്ക് ആ വാഗ്ദാന ഭൂമിയിൽ എത്താനും പറ്റും. ജോശുവയുടെ പുസ്തകം 24:15 ജോശുവ പ്രവാചകൻ പറയുന്നുണ്ട്, കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുന്നതെന്ന് ഇന്നു തന്നെ തീരുമാനിക്കുവിൻ, എന്നാൽ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കുന്നു. ജോഷ പറയുകയാണ്, നിങ്ങൾ ആരുടെയൊക്കെ അടുത്ത് വേണമെങ്കിലും പൊക്കോ, പക്ഷെ ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും എത്രമാത്രം തിക്താനുഭവങ്ങൾ ഉണ്ടായാലും നീ നിന്റെ സമ്പത്തും നീ ഉണ്ടാക്കിയതും നിന്നെ നീ കാണിച്ചതും നീ തേടിയതും നിന്നെ തേടിയതുമായിട്ട് എല്ലാ സംഗതികളും നദിക്കിക്കര വെച്ചിട്ട് നദി ക്രോസ് ചെയ്ത് നദിക്കക്കരെ ഏകനായി തമ്പുരാന്റെ കൂടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നിലേക്ക് ചൊരിയപ്പെടും. ഏലിയ പ്രവാചകനിൽ നിന്ന് എലീശ പ്രവാചകൻ ഏലിയ പ്രവാചകന്റെ ആത്മീയ ചൈതന്യത്തിന്റെ ഇരട്ടിപ്പങ്ക് ചോദിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ വാഗ്ദാന ഭൂമിയായി കടക്കാൻ, ജോർദാൻ നദി കടക്കാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തീരുമാനമെടുത്ത് നമ്മുടെ പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും, പാപത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നും കർത്താവ് കാണിച്ചു തരുന്ന മലയിലേക്ക് ഓടിപ്പോകാൻ, കർത്താവ് കാണിച്ചു തരുന്ന പട്ടണത്തിലേക്ക് യാത്ര ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അനുഗ്രഹം അവിടെ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അനുഗ്രഹം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് കിട്ടണമെന്നില്ല, കർത്താവ് കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് നദിക്കക്കരയ്ക്ക് പോകാൻ നമ്മൾ തയ്യാറാകണം. അവിടെ അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട്, ശക്തിയുണ്ട്. കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് ലഭിക്കുകയും ചെയ്യും. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സദ്വചനത്തിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിന് ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളിൽ എല്ലാവർക്കും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.